ശമ്പള വിതരണത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഡോക്ടേഴ്സ് സംഘടനയായ കെ ജി എം ഒയുടെ ഉപവാസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചു. കെ ജി എം ഒയെ സമരത്തെ പിന്തുണച്ച് ഐ എം എയും രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മെഡിക്കൽ ബന്ധു നടത്താൻ നിർബന്ധിതരാക്കരുത് എന്നാണ് അധ്യക്ഷൻ പി ടി സക്കറിയാസ് പ്രതികരിച്ചത്. പൂർണ്ണമായും പണിമുടക്കിയുള്ള ഒരു സമരം ഈ ഇത്രയും നികഷ്ടമായ രീതിയിൽ ഗവൺമെന്റ് ആദരിക്കുന്ന ഡോക്ടർമാരെ അവർക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ കൂടി വെട്ടിക്കുറച്ചുകൊണ്ട് ഇതുപോലെ കേരളത്തിൽ അങ്ങോളും ഇങ്ങോളും ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഒരു ഉഷാറാക്കുന്നതെന്ന് അറിയത്തില്ല. കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഡോക്ടർമാരെ അവരുടെ സേവനങ്ങൾക്ക് വില കൽപ്പിക്കേണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്, സേവന സന്നദ്ധതയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. പൂർണ്ണമായും പണിമുടക്കിയുള്ള ഒരു സമരം. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അലക്സ്, ഒരു സമരപരമ്പരയ്ക്കുള്ള സാധ്യത അത് ഐ എം എ നൽകുന്നുണ്ട്. കെ ജി എം ഒയും അതിൻ്റെ ഒരു സൂചന എന്ന മട്ടിലാണ് ഈ ദിവസത്തെ കാണുന്നത്. കൂടുതൽ സമരങ്ങളുടെ തീരുമാനങ്ങളൊക്കെ ഇന്ന് ഉണ്ടാകുമോ? എന്താണ് ഐ എം എയും കെ ജി എം ഒയും ഒക്കെ ഇക്കാര്യത്തിൽ നൽകുന്ന വിവരങ്ങൾ? നിജമാർ, പ്രധാനമായി ഈ 11 ശമ്പള പരിഷ്കരണ കമ്മീഷൻ വന്നതിന് ശേഷം, അത്ര ഉത്തരവ് വന്നതിന് ശേഷം സംസ്ഥാനത്ത് സർക്കാർ ഡോക്ടർമാർക്ക് നൽകിക്കൊണ്ടിരുന്ന ശമ്പളം അത് പരിഷ്കരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, നിലവിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളവും അലവൻസും വെട്ടിക്കുറയ്ക്കുന്ന തരത്തിലേക്കാണ് ഈ കമ്മീഷൻ ഉത്തരവ് വന്നതെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇത് ഉന്നയിച്ചാണ് അവർ പ്രത്യക്ഷ പ്രതിഷേധ സമരങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. ഓഗസ്റ്റ് 31 ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഡോക്ടേഴ്സിന്റെ സംഘടനയായ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസ് അസോസിയേഷൻ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ കെ ജി എം ഒയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ നടത്തുന്ന ഉപവാസ സമരം. ഇന്ന് 10 മണിക്ക് ആരംഭിച്ച് 2 മണിവരെയാണ് ഈ സമരം നീണ്ടു നിൽക്കുന്നത്. തുടർ സമരങ്ങൾ നടത്താൻ തന്നെയാണ് തീരുമാനം. അതായത് ഒക്ടോബർ 4 ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു ഈ പ്രവർത്തനം, അതായത് ഇവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു നിഷേധ പ്രതിഷേധത്തിന് ഇവർ കൂപ്പുകൂട്ടുന്നുണ്ട്. ഇത് രോഗി പരിചരണവും ഒപ്പം ചികിത്സയും മുടങ്ങാതെ ഈ സമരം നടത്തുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. മറ്റു ഡ്യൂട്ടികളിൽ നിന്ന് ഇവർ മാറി നിൽക്കും. അതായത് അവലോകന യോഗങ്ങൾ, പരിശീലന പരിപാടികൾ, ഈ സഞ്ജീവനി തുടങ്ങി മറ്റു ഡ്യൂട്ടികളിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് ഇവർ കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമരത്തിനെത്തിയ ഐ എം എയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇത് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞത് സംസ്ഥാനത്തെ ഡോക്ടർമാരെ ഒരു മെഡിക്കൽ ബന്ധം നടത്തുന്നതിനായി നിർബന്ധിതരാക്കരുത് എന്നാണ്. ഡോക്ടേഴ്സിന്റെ സേവന സന്നദ്ധതയെ അഭിനന്ദിക്കുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. കെ ജി എം എയുടെ സമരത്തിന് പൂർണ്ണമായി പിന്തുണ നൽകുന്നതായി ഐ എം എ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഡോക്ടർമാർ കെ ജി എം സി ടി യുടെ നേതൃത്വത്തിലും ഈ സമരത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങൾ ഒക്ടോബർ 4 ആരംഭിക്കുന്ന ഈ സമരത്തിൽ അതിന് ഒരു അനുകൂലമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എങ്കിൽ സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. തങ്ങളുടെ അവകാശം അത്തരം പ്രതിഷേധങ്ങൾ ശക്തമാക്കിക്കൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുമെന്ന് തന്നെയാണ് കെ ജി എം ഒ വ്യക്തമാക്കുന്നത്. അലക്സ് റാം മുഹമ്മദ് ആണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.